സിൽവർ ലൈനിൽ തുടരുന്ന സമരങ്ങൾ. സിൽവർ ലൈൻ പദ്ധതിക്കായി കേരയിൽ കല്ലിടൽ നടപടികൾ പുനരാരംഭിച്ചു. കോട്ടയം, എറണാകുളം ജില്ലകളിൽ കല്ലിടാൻ ഉദ്യോഗസ്ഥർ എത്തിയതിനെ തുടർന്ന് സംഘർഷമുണ്ടായി. കോട്ടയത്ത് നട്ടാശ്ശേരിയിൽ വൻ പോലീസ് സന്നാഹത്തിലാണ് അതിര് കല്ലിടാൻ ഉദ്യോഗസ്ഥർ എത്തിയത്. 12 കല്ലുകൾ ഉദ്യോഗസ്ഥർ സ്ഥാപിച്ചു. പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാർ എല്ലാ കല്ലുകളും പിഴുതുമാറ്റി. ഒരു കല്ല് മീനച്ചിലാറ്റിൽ എറിഞ്ഞു. സമരസമിതിയുടെ നേതൃത്വത്തിൽ പിഴുതെടുത്ത കല്ലുകൾ പിന്നീട് വില്ലേജ് ഓഫീസ് വളപ്പിൽ സ്ഥാപിച്ചു. ഈ കല്ല് പിന്നീട് പോലീസ് പിഴുതുമാറ്റി. എറണാകുളം ജില്ലയിൽ പിറവത്ത് കല്ലിടുമെന്നായിരുന്നു സൂചന. ഇവിടെ പ്രതിഷേധക്കാർ തടിച്ചുകൂടിയെങ്കിലും തിരുവാണിയൂരിലാണ് കല്ലിടാൻ ഉദ്യോഗസ്ഥർ എത്തിയത്. പ്രതിഷേധക്കാരും കോൺഗ്രസ് നേതാക്കളും സംഘടിച്ചെത്തിയതോടെ സ്ഥലത്തും സംഘർഷമായി. ഈ വൈഫൈ വീട് കയറുമെന്നാണ് പറയുന്നത്. വീട്ടിലേക്ക് ചെന്നാൽ സ്ത്രീകളടക്കം കുട്ടികളടക്കം ചൂലും കെട്ടുമായിട്ടാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഈ നാണംകെട്ടവന്മാർ ഓടേണ്ടി വരും. പിണറായിയുടെ കിങ്കരന്മാരായി ആളുകളെ കൊല്ലാനും ആളുകളെ ഉപദ്രവിക്കാനും ആളുകളെ വീടൊഴിപ്പിക്കാനും നടക്കുന്ന സംഘമായി കേരളത്തിലെ DYFI മാറിയിരിക്കുകയാണ്. അതൊന്നും കേരളത്തിലെ ജനങ്ങളോട് വേണ്ട. ഇതൊക്കെ പ്രതിരോധിക്കാനും ഇതില്ലായ്മ ചെയ്യാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. എന്നുകൂടി വരും ദിവസങ്ങളിൽ ഈ ഗവൺമെന്റ് കാണാൻ പോകുന്നുള്ളൂ. ഈ ഗവൺമെന്റിന്റെ അന്ത്യമായിരിക്കും കാണാൻ പോകുന്നത്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് MS സനീഷ്കുമാറിന്റെ റിപ്പോർട്ടിലേക്ക്. രണുക, സ്ഥിതിഗതികൾ പൂർണ്ണമായി ശാന്തമായിരിക്കുന്നു. ഉദ്യോഗസ്ഥരും പോലീസും പ്രതിഷേധക്കാരും ഒക്കെ ആ സ്ഥലത്ത് നിന്നും മടങ്ങുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് വീണ്ടും കല്ലുകൾ സ്ഥാപിക്കും എന്ന ഒരു അറിയിപ്പ് ഇന്നലെ തന്നെ ഈ സമരക്കാർക്ക് ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് പിറവ മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിലായി, ചോറ്റാനിക്കര അടക്കമുള്ള ഇടങ്ങളിലായി ആളുകൾ പ്രതിഷേധക്കാർ തമ്പടിച്ച് നിൽക്കുകയായിരുന്നു. അനൂപ് ജേക്കബ് MLA അടക്കമുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു പലയിടത്തും ആളുകൾ തമ്പടിച്ചിരുന്നത്. എന്നാൽ ഈ പ്രതിഷേധക്കാരുടെയൊക്കെ കണക്കുകൂട്ടൽ തെറ്റിച്ചുകൊണ്ടാണ് തിരുവാണിയൂരിലെ മാമല ജംഗ്ഷന് സമീപം കല്ലിടുന്നതിനായി ഉദ്യോഗസ്ഥർ എത്തിയത്. അവർ ആദ്യം ഏരിയൽ സർവേ നടപടികളാണ് പൂർത്തിയാക്കിയത്. ഈ ഏരിയൽ സർവേ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പിന്നീട് കല്ലിടലിലേക്ക് കടക്കാം എന്ന് കരുതിയത്. ആ സമയത്തേക്കും കോൺഗ്രസുകാർ പലയിടങ്ങളിലായി തമ്പടിച്ചിരുന്ന ആളുകൾ DCC പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിൻ്റെ അടക്കം നേതൃത്വത്തിൽ സ്ഥലത്തേക്ക് എത്തുകയും പിന്നീട് പോലീസുകാരുമായി വാക്കേറ്റവും സംഘർഷമൊക്കത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന തരത്തിൽ വന്നു. ഇതേ തുടർന്നാണ് സർവേ നടത്താനെത്തിയ ഉദ്യോഗസ്ഥർ പിൻവലിഞ്ഞത്. പിന്നീട് സർവേ നടപടികൾ അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. ഈ റോഡ് ഉപരോധത്തെ തുടർന്നും പോലീസും ഈ പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും മുന്തും തള്ളുമൊക്കെ ഉണ്ടായി. ഇതിനുശേഷമാണ് പിന്നീട് പോലീസ് ഇന്നത്തെ നടപടിക്രമങ്ങൾ പൂർണ്ണമായി അവസാനിപ്പിച്ചതായി വ്യക്തമാക്കിയത്. സർവേക്ക് എത്തിയ ഉദ്യോഗസ്ഥർ ഇന്ന് മറ്റൊരിടത്തും കല്ലുകൾ ഇടില്ല എന്ന ഉറപ്പ് പോലീസ് പ്രവർത്തകർക്ക് നൽകുകയും ചെയ്തു. ഇതേ തുടർന്ന് പ്രവർത്തകർ സമരം അവസാനിപ്പിച്ച് മടങ്ങി. എന്തായാലും ഈ രാത്രിയിലും മറ്റുമൊക്കെ പലയിടത്തായി കല്ലുകൾ സ്ഥാപിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ കല്ലുകളെല്ലാം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വിവിധയിടങ്ങളിലായി വീടുകൾ തോറും കയറി ഇറങ്ങി ശേഖരിച്ച് പിന്നീട് പിഴുതുമാറ്റി അവ തോട്ടിൽ നിക്ഷേപിക്കുന്നതും നമ്മൾ കണ്ടിരുന്നു. എന്തായാലും ഒരു തരത്തിലും ഇത്തരത്തിൽ കല്ല് സ്ഥാപിക്കലോ സർവേയോ അനുവദിക്കില്ല എന്ന കർശന നിലപാടിലേക്കാണ് കോൺഗ്രസ് നീങ്ങിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ശക്തമായി തന്നെ ആ സമരം മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. രേണുക, കേരളത്തിനെതിരെ കൊല്ലത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ പ്രതീകാത്മക കല്ലിടൽ പ്രതിഷേധ സമരം നടത്തവെയാണ് സംഘർഷം. സിൽവർ ലൈനിലായുള്ള കല്ലിടൽ സംബന്ധിച്ച് സർക്കാർ വകുപ്പുകൾക്കിടയിൽ ആശയക്കുഴപ്പം. കല്ലിടാനുള്ള തീരുമാനത്തിന് പിന്നിൽ റവന്യൂ വകുപ്പല്ല എന്ന് മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. കേരളിലെ നിർദ്ദേശപ്രകാരമല്ല കല്ലിടുന്നതെന്ന മാധ്യമ വാർത്തകൾ നിഷേധിച്ച് കേരള കോർപ്പറേഷനും രംഗത്തെത്തി. കല്ലിടുന്നതാരെന്ന് വ്യക്തമാക്കണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ പരിഹാസം.
സാമൂഹികാഘാത പഠനത്തിനായുള്ള കല്ലിടലിനെതിരെ കേരളമെങ്ങും പ്രക്ഷോഭം പടരുകയാണ്. കല്ലിടാനുള്ള തീരുമാനത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന തരത്തിലുള്ള കേരയിൽ കേന്ദ്രങ്ങൾ നടത്തിയ പ്രചരണമാണ് പുതിയ വിവാദം. ഇതോടെ കല്ലിടലിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം റവന്യൂ വകുപ്പിനായെന്നാണ് ആരോപണം. എന്നാൽ റവന്യൂ മന്ത്രി ഇത് തള്ളി. റവന്യൂ വകുപ്പിനെ പഴിച്ചാരുന്ന കേരയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ മന്ത്രിയുടെ കടുത്ത വിമർശനം. റിക്വസ്റ്റിഷനിംഗ് ഏജൻസി പറയുന്നതനുസരിച്ച് അവർക്ക് ആവശ്യമായ ഉദ്യോഗസ്ഥരെ റവന്യൂ വകുപ്പ് നൽകുകയും അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുകയാണ് ചെയ്യുന്നത്. ഇതാണ് കേരളത്തിന്റെ നിലവിലുള്ള നിയമം. അത് ബന്ധപ്പെട്ട ആളുകൾക്കറിയാം, കേരളത്തിന്റെ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റ് ഇരിക്കുന്ന ആളുകൾ ഇങ്ങനെ ഉത്തരവാദിത്തരഹിതമായിട്ടുള്ള ഒരു അഭിപ്രായം പറയും എന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ നിലവാരത്തിലുള്ള റവന്യൂ ഉദ്യോഗസ്ഥന്മാർ അതിന് മറുപടി കൊടുക്കും. പിന്നാലെ വിശദീകരണവുമായി കേരയിൽ അധികൃതരും രംഗത്ത് വന്നു. കല്ലെടുത്തതിന്റെ ഉത്തരവാദിത്തം തങ്ങൾ ഒഴിഞ്ഞിട്ടില്ലെന്നാണ് വിശദീകരണം. മാധ്യമ വാർത്തകൾ നിഷേധിച്ചു. സിൽവർ ലൈൻ പദ്ധതി സംബന്ധിച്ച് സർക്കാർ കേന്ദ്രങ്ങളിൽ തുടരുന്ന ആശയക്കുഴപ്പം പ്രതിപക്ഷവും ആയുധമാക്കുകയാണ്. മുഴുവൻ ആശയക്കുഴപ്പവും ദുരൂഹതയും നിറഞ്ഞ ഒരു പദ്ധതിയായി മാറിയിരിക്കുകയാണ്. വകുപ്പുകൾ തമ്മിൽ കോർഡിനേഷൻ ഇല്ല, മന്ത്രിമാർ തമ്മിൽ കോർഡിനേഷൻ ഇല്ല, മുഖ്യമന്ത്രിയും റെയിൽ കോർപ്പറേഷൻ തമ്മിൽ കോർഡിനേഷൻ ഇല്ല. സാമൂഹ്യാഘാത പഠനത്തിനായി കല്ലിടേണ്ടതില്ലെന്ന വാദം ഉയരുന്നുണ്ട്. സർക്കാർ ഏറെ പഴി കേൾക്കുന്ന നീക്കത്തിൽ ആശയക്കുഴപ്പം വ്യക്തമാണ്. ഭരണമുന്നണിയിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസം സർക്കാർ തലത്തിലെത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതയിലാണ് മുന്നണി നേതൃത്വം. ന്യൂസ് 18 തിരുവനന്തപുരം. സിൽവർ ലൈന് പ്രധാനമന്ത്രി അനുകൂലമാണെന്ന പ്രചാരണം തെറ്റാണെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. സാമാന്യ ബുദ്ധിയുള്ള ആരും എങ്ങനെ അഭിപ്രായപ്പെടില്ല. റെയിൽവേ മന്ത്രിയിലൂടെ കേട്ടത് പ്രധാനമന്ത്രിയുടെ ശബ്ദമാണെന്നും വി മുരളീധരൻ പറഞ്ഞു. ഇപ്പൊ നടക്കുന്ന ഈ ജനങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ, ആ അതിക്രമങ്ങൾ തുടരാൻ ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യം, ആ മനോവീര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു പ്രസ്താവന, അതോടൊപ്പം ഈ ഏജൻസികൾക്ക് പണം കൊടുത്ത് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പല നടപടികളും, ആ ഏജൻസികൾ പിൻവാങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഒരടവ് എന്നുള്ളതിനപ്പുറം, ഡൽഹി യാത്ര കൊണ്ട് പ്രധാനമന്ത്രിയെ കണ്ടതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഉറപ്പ് കിട്ടിയതായിട്ട് സഭയിൽ റെയിൽവേ മന്ത്രിയുടെ പ്രസ്താവന കാണുന്ന ഒരാൾക്കും തോന്നില്ല. പ്രധാനമന്ത്രിയുടെ വാക്കുകളാണ്, ശബ്ദമാണ് റെയിൽവേ മന്ത്രിയിലൂടെ സഭയിൽ കേട്ടത്. ജനകീയ പ്രതിഷേധങ്ങൾ മറികടന്ന് ഏകപക്ഷീയമായ പദ്ധതി നടപ്പിലാക്കുന്നത് ജനാധിപത്യ മര്യാദയല്ല എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ പേരിൽ ഒരു പരിപാടി മാറ്റിവെച്ചാൽ അത് ജനാധിപത്യ മര്യാദയെന്ന് എല്ലാവരും അംഗീകരിക്കും. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി അതിന് വ്യത്യസ്തമായ സമീപനം എടുത്തിരിക്കുന്നു. ഞങ്ങളുടെ ശവശരീരത്തിലൂടെ നെടുമ്പാശ്ശേരി വിമാനം ഇറങ്ങത്തുള്ളൂ. ആ പറഞ്ഞവരെ പിന്നെ കണ്ടത് നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ ഡയറക്ടർ ബോർഡിലാണ്. ഇതിനകത്ത് ഏതെങ്കിലും തെറ്റായിട്ടുള്ളവരുണ്ടെങ്കിൽ ഗവൺമെന്റ് നടപടി എടുക്കാമല്ലോ, അവരെ പോയിന്റ് ഔട്ട് ചെയ്യാമല്ലോ. അത് സാധിക്കുന്നില്ല. എനിക്ക് തീർത്തു പറയാൻ സാധിക്കും, ഇത് നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒന്നല്ല, കേരളത്തിന്റെ ആരോഗ്യസ്ഥിതിക്ക് ചേർന്നതല്ല. പദ്ധതിക്കെതിരെ സമരം നടത്തുന്നത് നാട്ടുകാരാണെന്നും രാഷ്ട്രീയ സമരമല്ല എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. കൊല്ലുന്ന പോലീസ്. തിരുവല്ലം കസ്റ്റഡി മരണത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി സുരേഷിനൊപ്പം പിടിയിലായ ആൾ. അഞ്ചുപേരും ക്രൂരമർദ്ദനമാണ് സ്റ്റേഷനിൽ നേരിട്ടത്. മർദ്ദനത്തിനുശേഷം കഠിനമായ വ്യായാമ മുറകൾ ചെയ്യിച്ചു. കുഴഞ്ഞുവീണ് ഛർദ്ദിച്ച സുരേഷിനെ ആശുപത്രിയിലെത്തിക്കാൻ കാലതാമസമുണ്ടായി. മർദ്ദന വിവരം പുറത്തു പറഞ്ഞാൽ കള്ളക്കേസിൽ കൊടുക്കുമെന്ന് പോലീസ് ഭീഷണിപ്പെടുത്തിയെന്നും ജാമ്യത്തിലിറങ്ങിയ ആൾ ന്യൂസ് 18 വെളിപ്പെടുത്തി. സംഭവ ദിവസം സുരേഷിനൊപ്പം കസ്റ്റഡിയിലുണ്ടായിരുന്ന ആളാണ് നിർണായക വെളിപ്പെടുത്തൽ ന്യൂസ് 18 നടത്തിയത്. ഗ്രേഡ് എസ്ഐ സജീവും രണ്ട് ഹോംഗാർഡുകളും പിടിയിലായ അഞ്ചുപേരെയും ക്രൂരമായി മർദ്ദിച്ചു. സ്റ്റേഷനിൽ കൊണ്ടുപോയി കുറുക്കിലടിക്കുകയും ചവിട്ടിലടിക്കുകയും അകത്ത് കയറ്റിയിട്ട് ബൂട്ടിട്ട് രണ്ട് ഹോംഗാർഡും സജീവ് എന്ന് പറയുന്ന ഒരു ഗ്രേഡ് എസ്ഐ ഉണ്ട്, പുള്ളിയുമായി ചേർന്ന് നല്ല രീതിയിൽ മർദ്ദിക്കുകയും ഞായറാഴ്ച രാത്രിയായിരുന്നു മർദ്ദനം. അടുത്ത ദിവസം രാവിലെ കഠിനമായ വ്യായാമ മുറകൾ ചെയ്യിച്ചു. സുരേഷ് മരിച്ചതിന് ശേഷം നമ്മളെ വിളിച്ച് സി എ റൂമിൽ കയറ്റി എല്ലാവരെയും കാല് പിടിക്കുകയും നിങ്ങൾക്ക് എന്ത് ചിലവ് വന്നാലും ഞാൻ ഏറ്റും, നിങ്ങളെ ഞാൻ ജാമ്യത്തിൽ ഇറക്കിത്തരാം, ഈ ഇവിടെ നടന്ന സംഭവം പുറത്താര് പറയുക, ക്രൈംബ്രാഞ്ച് വരും, ചാനലുകാർ വരും, പത്രക്കാർ വരും, ഓരോരുത്തർ അവരടുത്തൊന്നിരുന്നും പറയരുത്, നിങ്ങൾ ഏത് എത്ര രൂപ കൊടുത്താലും അങ്ങനെ സ്വന്തം ചിലവിൽ ഇറക്കിത്തരാമെന്ന് സി ഏറ്റു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കാലതാമസമുണ്ടായി. സുരേഷ് മരിച്ചതോടെ മർദ്ദിച്ചില്ലെന്ന് ഭീഷണിപ്പെടുത്തി മൊഴി വാങ്ങി. കേസ് ഒഴിവാക്കാമെന്ന പ്രലോഭനവും ഉണ്ടായി. ഞങ്ങൾ 101 ഏത്തം ഇടിയിച്ചു, അത് കഴിഞ്ഞ് 50 തവളച്ചാട്ടം, 50 പുഷപ്പ്, ഇത് 50
ഇംഗില അബ്സന്താബാന്നും പറഞ്ഞ് വിളിച്ച് ചാടിച്ചാടി വിളിക്കുക. അങ്ങനെ അതൊക്കെ ചെയ്യിച്ച് പിന്നെ മുട്ട് വളയാതെ 50 പ്രാവശ്യം കൈകുത്തി ചെയ്യുക. ഇതിൽ തളർന്നു വീഴുന്നവരെ അവർ വീണ്ടും എടുത്തിട്ട് ചെയ്യുകയും. മർദ്ദന വിവരം രഹസ്യമൊഴിയായി മജിസ്ട്രേറ്റിന് നൽകിയിട്ടുണ്ട്. ഇനി ഒരു കസ്റ്റഡി മരണം ഉണ്ടാകാതിരിക്കാനാണ് വെളിപ്പെടുത്തലെന്നും സുരേഷിന്റെ സുഹൃത്ത് പറഞ്ഞു. വി വി വിനോദ്, ന്യൂസ് 18, തിരുവനന്തപുരം. ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്ക് കാണുക മലയാളം ഡോട്ട് ന്യൂസ് 18. ഛത്തീസ്ഗഡിൽ ആംബുലൻസിന് പണം നൽകാനില്ലാതെ മകളുടെ മൃതദേഹവുമായി അച്ഛൻ നടന്നത് 10 കിലോമീറ്റർ. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ആരോഗ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടു. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ആരോഗ്യമന്ത്രി ടി എസ് സിംഗ്ദേവ് പറഞ്ഞു. ഛത്തീസ്ഗഡിലെ സർഗുജ ജില്ലയിൽ നിന്നാണ് നെഞ്ചുപിളരുന്ന ഈ കാഴ്ച. ചേതനയേറ്റ മകളുടെ ശരീരം മാറോട് ചേർത്ത് ആ അച്ഛൻ നടന്നത് 10 കിലോമീറ്റർ. അന്താല സ്വദേശിയായ ഈശ്വർദാസ് കടുത്ത പനിയെ തുടർന്നാണ് മകൾ സുരേഖയെ ലക്കൻപൂർ ഗ്രാമത്തിലെ പ്രാഥമിക ആശുപത്രിയിലെത്തിച്ചത്. രാവിലെ 7:30 പെൺകുട്ടി മരിച്ചു. ആശുപത്രിയിലെത്തുമ്പോൾ തന്നെ പെൺകുട്ടിയുടെ നില ഗുരുതരമായിരുന്നുവെന്നാണ് ഡോക്ടർ വിനോദ് ഭാർഗവിയുടെ പ്രതികരണം. എന്നാൽ മകളുടെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസിന് നൽകാൻ അയാളുടെ പക്കൽ പണമുണ്ടായിരുന്നില്ല. കാലങ്ങളോളം അവൾക്ക് കരുതലേകിയ ആ അച്ഛൻ മറ്റൊന്നും ആലോചിച്ചില്ല. മകളെ മാറോട് ചേർത്ത് അന്താലയിലെ വീട്ടിലേക്ക് നടന്നു. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ആരോഗ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടു. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു. ന്യൂസ് 18, ഡൽഹി. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് സമരം 3rd ദിവസവും തുടരുന്നു. പൊതുഗതാഗതമില്ലാതെ ജനങ്ങൾ വലയുമ്പോഴും സമരം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളൊന്നുമില്ല. പ്രശ്നപരിഹാരത്തിന് സർക്കാർ ഇടപെടുന്നില്ല എന്നുള്ള വിമർശനവും ശക്തമാണ്. സ്വകാര്യ ബസ് പണിമുടക്കിന്റെ ആദ്യ 2 ദിവസങ്ങളിൽ KSRTC ദിവസ വരുമാനത്തിൽ വർധന. ബസ് സമരം ആരംഭിച്ച 24th തീയതി 6.17 കോടി രൂപയായിരുന്നു കളക്ഷൻ. ഇന്നലെ അത് 6.78 കോടിയായി ഉയർന്നു. സമരത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ 5 കോടിയായിരുന്നു ശരാശരി വരുമാനം. രാജ്യത്ത് ഇന്ധനവില ഇന്നും കൂട്ടി. പെട്രോൾ ലിറ്ററിന് 83 പൈസയും ഡീസലിന് 77 പൈസയുമാണ് കൂട്ടിയത്. 5 ദിവസം കൊണ്ട് പെട്രോളിന് 3 രൂപ 48 പൈസയും ഡീസലിന് 3 രൂപ 30 പൈസയും വർദ്ധിപ്പിച്ചു. കൊച്ചിയിൽ പെട്രോളിന് 107 രൂപ 65 പൈസയും ഡീസലിന് 94 രൂപ 72 പൈസയുമായി. യുക്രൈൻ യുദ്ധത്തിന്റെ ആദ്യഘട്ടം അവസാനിച്ചുവെന്ന പ്രഖ്യാപനവുമായി റഷ്യ. ഇനി യുക്രൈന്റെ കിഴക്കൻ മേഖല ഡോൺബാസിന്റെ സമ്പൂർണ്ണ വിമോചനമാണ് ലക്ഷ്യമെന്നും റഷ്യൻ സേന വ്യക്തമാക്കി. യുക്രൈന്റെ ധീരന്മാർ അധിനിവേശ ശക്തികൾക്ക് കനത്ത തിരിച്ചടി നൽകിയെന്നായിരുന്നു വ്ളാഡിമിർ സെലൻസ്കിയുടെ പ്രതികരണം. റഷ്യ പരാജയം സമ്മതിച്ചെന്നാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പ്രതികരണം. യുക്രൈനിൽ യുദ്ധം ആരംഭിച്ച് 1 മാസവും 2 ദിവസവും പിന്നിടുമ്പോഴാണ് റഷ്യയുടെ പ്രഖ്യാപനം. പ്രത്യേക സൈനിക നടപടിയുടെ ആദ്യഘട്ടം അവസാനിച്ചെന്നും യുക്രൈന്റെ സൈനിക ശേഷി കുറയ്ക്കാനായെന്നുമാണ് റഷ്യൻ സേനയുടെ ഫസ്റ്റ് ഡെപ്യൂട്ടി ചീഫ് കേണൽ ജനറൽ സെർജി റുട്സ്കോയുടെ പ്രഖ്യാപനം. ഇനി കിഴക്കൻ മേഖല ഡോൺബാസിന്റെ സമ്പൂർണ്ണ വിമോചനമാണ് ലക്ഷ്യം. ഡോൺബാസിൽ റഷ്യൻ അനുകൂലികൾക്ക് സ്വാധീനമുള്ള ഡോണറ്റ്സ്ക് ലുഹാൻസ്ക് പ്രവിശ്യകളെ സ്വതന്ത്ര റിപ്പബ്ലിക്കുകളായി പുടിൻ പ്രഖ്യാപിച്ചിരുന്നു. തിരയില്ലെങ്കിലും കടൽ ശാന്തമല്ലെന്നും അധിനിവേശ ശക്തികൾക്ക് കനത്ത പ്രഹരം നൽകിയെന്നുമാണ് യുക്രൈൻ പ്രസിഡന്റ് വളോദിമിർ സെലൻസ്കിയുടെ പ്രതികരണം. അതേസമയം റഷ്യയുമായുള്ള സമാധാന ചർച്ച കഠിനമാണെന്ന് യുക്രൈൻ വിദേശകാര്യമന്ത്രി ദിമിത്രി കുലേബയും വ്യക്തമാക്കി. ഇതുവരെയുള്ള ചർച്ചകളിൽ പുരോഗതിയില്ലെന്നും യുക്രൈൻ. അതേസമയം യുദ്ധത്തുടക്കത്തിൽ പിടിച്ചെടുത്ത കേർസൺ നഗരത്തിന്റെ നിയന്ത്രണം റഷ്യയ്ക്ക് നഷ്ടമായെന്ന് അമേരിക്ക പ്രതികരിച്ചു. റഷ്യയുടെ പുതിയ പ്രഖ്യാപനം പരാജയം വ്യക്തമാക്കുന്നതാണെന്നാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പ്രതികരണം. ഇന്റർനാഷണൽ ഡെസ്ക്, ന്യൂസ് 18. വിവാദ പരാമർശങ്ങളിൽ മാപ്പ് പറഞ്ഞ് നടൻ വിനായകൻ. ഒരുത്തി സിനിമയുടെ വാർത്താ സമ്മേളനത്തിനിടെ നടത്തിയ അശ്ലീല ചുവയുള്ള പരാമർശങ്ങളിലാണ് മാപ്പ് ചോദിച്ചത്. ഭാഷപ്രയോഗം ആരെയും ഉദ്ദേശിച്ചായിരുന്നില്ലെന്നും മാധ്യമപ്രവർത്തകയ്ക്ക് വിഷമം നേരിട്ടതിൽ ഖേദിക്കുന്നുവെന്നും വിനായകൻ അറിയിച്ചു. വിനായകനെതിരെയുള്ള സമൂഹ മാധ്യമങ്ങളടക്കം രൂക്ഷ വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് വിനായകൻ മാപ്പ് പറഞ്ഞത്. ഫേസ്ബുക്കിലൂടെയാണ് വിനായകൻ പ്രതികരണം അറിയിച്ചത്.